ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സബ്സ്ക്രൈബേഴ്സിനും സ്വന്തം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കുറേയധികം സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബേഡുകളോ പെറ്റ്സോ എന്തെങ്കിലുമൊക്കെ സെയിലുണ്ടെങ്കിൽ ഇപ്പോൾ താഴെ കാണുന്ന എൻ്റെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തന്നാൽ മതി. ഞാൻ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ബേഡിന് ഏതെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്വന്തം റിസ്കിൽ എടുക്കുക. അതേപോലെ തന്നെ നേരിട്ട് കണ്ടെടുക്കുക. ആരും നേരത്തെ പൈസ അയച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ സ്വന്തം റിസ്കിൽ വേണം ഇതിൽ കിടക്കുന്ന ബേഡ്സിനെയൊക്കെ വാങ്ങാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ നേരത്തെ ഏതെങ്കിലും ബേഡുകൾ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ നേരത്തെ പൈസ അയച്ചു കൊടുത്തിട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് വരുമെന്ന് പറഞ്ഞിട്ട് നിങ്ങളങ്ങനെ കാത്തൊന്നും നിൽക്കില്ല. നേരത്തെ പൈസ അയച്ചു കൊടുക്കരുത്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. അപ്പോൾ നേരത്തെ പൈസ അയച്ചു കൊടുക്കുക, നേരിട്ട് പോയി കണ്ട് ബേഡിനെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്വന്തം റിസ്കിൽ വാങ്ങിച്ചിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാൽ ഞാനും ചാനലും ഉത്തരവാദിത്തം വഹിക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വന്തം റിസ്കിൽ വാങ്ങാനായിട്ട് ശ്രമിക്കുക. നേരിട്ട് കണ്ട് ബേഡിനെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോയിലോട്ട് ഇടാം. ആദ്യമായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം ബൾക്ക് സെയിലിന് വന്നിട്ടുള്ള പ്രാവാണ്. ഇതിൽ തന്നെ നമുക്ക് ബ്രീഡിംഗ് പെയർ വിത്ത് ചിക്സ്, മെയിൽ ബേഡ് എല്ലാം കൂടെ കാണാനായിട്ട് സാധിക്കും. ഇത് മാത്രമല്ല, അടുത്ത കുറേ ക്ലിപ്പിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 2800 രൂപയാണ് അവർ എല്ലാ ബേഡ്സും കൂടെ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന റേറ്റ്. സ്ഥലം വരുന്നത് എറണാകുളം ഇടപ്പള്ളിയാണ് സ്ഥലം വരുന്നത്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ഈ ബേഡിനെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 4-5 ഐറ്റം ബേഡ്സ് തന്നെ ഇതിൽ നമുക്ക് കിടപ്പുണ്ട്. 2800 രൂപയാണ് എല്ലാം കൂടെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫിഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറേ അധികം ഫിഞ്ചസ് കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 140 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ബേഡിനെല്ലാം കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ റേറ്റ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 140 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സിറാസാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പം വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ബേഡിനെല്ലാം കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1500 രൂപയാണ് ഈ സിറാസിന് അവർ ചോദിച്ചിരിക്കുന്നത്. എക്സ്ചേഞ്ചും അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഫാൻസി പ്രാവൊക്കെ വെച്ച് എക്സ്ചേഞ്ച് അവർ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്ഥലം വരുന്നത് കണ്ണൂരാണ്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1500 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ഫ്ലൈയിങ് ഡക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1000 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. ഒരു മെയിലും 2 ഫീമെയിലുമാണ് കൊടുക്കാനായിട്ടുള്ളത്. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലാണ്. ഇതിൻ്റെ പീസ് റേറ്റ് 1000 രൂപയാണ്. ഇതിൻ്റെ കോഡ് നമ്പർ 4 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാ പെറ്റ്സിൻ്റെയും കറക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർ അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ഫ്ലൈയിങ് ഡക്കാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ പീസ് റേറ്റ് 1000 രൂപയാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഫീമെയിൽ കിറ്റനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ്. ഒരു ഫീമെയിലാണ്, 3 മാസം ഏജ് ആയിട്ടുള്ള കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ കേറ്റിനെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. സ്ഥലം തൃശ്ശൂരാണ്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് കുറേയധികം കേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് പേരൻസും 5 കിറ്റൻസും കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് പീസ് റേറ്റ് 3500 രൂപയാണ്. ബൾക്ക് റേറ്റ് ഒക്കെ ആണെങ്കിൽ 3000 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കാസർഗോഡാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ കാറ്റിനെയൊക്കെ കളക്ട് ചെയ്യാവുന്നതാണ്. ഏത് പെറ്റ്സോ ബേഡ്സോ എന്തായിരുന്നാലും നേരിട്ട് കണ്ട് കളക്ട് ചെയ്യുന്നതാണ് നല്ലത്. കണ്ടില്ലേ, നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന കിറ്റൻസാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 5 പീസ് കിറ്റൻസും പേരൻസും കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് പീസ് റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3500 രൂപയാണ്. ബൾക്ക് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം കാസർഗോഡാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സൺകുണൂറാണ് വന്നിട്ടുള്ളത്. 2 മെയിലാണ്. ഇതിൻ്റെ റേറ്റ് രണ്ടും കൂടെ അവർ ചോദിച്ചിരിക്കുന്നത് 18000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. 10 മാസം ഏജ് ആയിട്ടുള്ള സൺകുണൂറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ ബേഡിനെ കളക്ട് ചെയ്യാവുന്നതാണ്. 18000 രൂപയാണ് അവർ ഈ രണ്ടിനും കൂടെ അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്ന റേറ്റ് ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം കോഴിക്കോടാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഫീമെയിൽ കേറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്ന 5000 രൂപയാണ്. 11 മാസമായിട്ടുള്ള ഒരു ഫീമെയിൽ കേറ്റാണ് കാണാനായിട്ട് സാധിക്കുന്നത്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ നേരത്തെ കണ്ട വീടുണ്ടല്ലോ, ആ സുഹൃത്തിൻ്റെ തന്നെയാണ് ഈ കേറ്റും വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ കോഡ് നമ്പർ 7 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. സ്വന്തം റിസ്കിൽ ബേഡ്സിനെയും പെറ്റ്സിനെയൊക്കെ കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നേരിട്ട് കണ്ട് കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുഗിയാണ്. മുഗി ബ്രീഡിംഗ് പെയറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 500 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്താണ് സ്ഥലം വരുന്നത്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ ബേഡ്സിനെ കളക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു കിടിലം ബ്രീഡിംഗ് പെയറായിട്ടുള്ള മുഗിയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കണ്ടില്ലേ, നല്ല ആക്റ്റീവ് എന്ന് വെച്ചാൽ നല്ല ആക്റ്റീവാണ്. അതേപോലെ തന്നെ നമുക്ക് അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ബർപ്പനും നാടൻ പ്രാവും കൂടെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 200 രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ബാലരാമപുരത്താണ് സ്ഥലം വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതായിരിക്കില്ല. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ വീടിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം തിരുവനന്തപുരം ബാലരാമപുരത്താണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് റിംഗ്മൂദിന് ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 600 രൂപയ്ക്കാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ബേഡിനെല്ലാം കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ റേറ്റ് 600 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്ന ബേഡ്സാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ചെറിയ മാർക്കൗട്ട് ഉണ്ടെങ്കിലും നല്ല ആക്റ്റീവായിട്ടൊക്കെ നിൽക്കുന്നത് തന്നെയാണ്. 600 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റിംഗ്മൂദിനായിട്ടുള്ള ബേഡിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് സൺകുണൂർ മെയിൽ ബീഡാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 8000 രൂപയാണ് ഒരു പീസിന് മാത്രം അവർ ചോദിച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ കുറേയധികം ബേഡ്സൊക്കെ കൊടുക്കാനായിട്ടുണ്ട്. കുണൂർ ഐറ്റംസിൽ തന്നെ നമുക്ക് കുറേയധികം ഇദ്ദേഹത്തിൻ്റെ കൊടുക്കാനായിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ കോഡ് നമ്പർ 10 ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കറക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. 14 മാസം ഏജ് ആയിട്ടുള്ള സൺകുണൂറാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലം കോട്ടയമാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മുയലുകളാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 11. കണ്ടില്ലേ, കുറേയധികം മുയലാണ് ഇദ്ദേഹത്തിൻ്റെ കൊടുക്കാനായിട്ടുള്ളത്. ഓരോ വെറൈറ്റി ആയിട്ടുള്ളത് മെയിലും ഫീമെയിൽസും കുഞ്ഞുങ്ങളും എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. റേറ്റും ബാക്കി ഡീറ്റെയിൽ അറിയണമെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് മാത്രമല്ല, അടുത്ത ക്ലിപ്പിൽ ഇദ്ദേഹത്തിൻ്റെ പ്രാവുകൾ കാണുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. സ്വന്തം റിസ്കിൽ ബേഡ്സിനെയും കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഫാൻറ്റയിൽ ബ്രീഡിംഗ് പെയറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അടുത്തും നേരത്തെ കണ്ട സുഹൃത്തിൻ്റെ ഫാൻറ്റയിൽ ബ്രീഡിംഗ് പെയർ തന്നെയാണ് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 1200 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് അവർ ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. 1200 രൂപയാണ് അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് പോയി കണ്ട് ബേഡ്സിനെ കളക്ട് ചെയ്യാവുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. ബാക്കി ഡീറ്റെയിൽ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് ചൈനീസ് ഹോൾ ബ്രീഡിംഗ് പെയർസും അതേപോലെ തന്നെ സിംഗിൾ പീസൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ടോട്ടലി 8 പീസ് വരെ ഇദ്ദേഹത്തിൻ്റെ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ബൾക്ക് സെയിൽ മാത്രമാണ്, അല്ലാതെ പീസായിട്ടും പെയറായിട്ടും കൊടുക്കില്ല. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മാത്രമേ കൊടുക്കാനായിട്ട് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 2500 രൂപയാണ് 8 പീസിനും കൂടെ അവർ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 8 പീസിനും കൂടെ 2500 രൂപയാണ് അവർ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. 2500 രൂപയിൽ ഇനിയും റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ നേരിട്ട് പോയി കണ്ട് അവരുടെ നിന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. സ്ഥലം കണ്ണൂർ ജില്ലയിലാണ് കേട്ടോ. അടുത്തായിട്ട് വന്നിട്ടുള്ളത് കേറ്റാണ്. അപ്പോൾ മെയിലും ഫീമെയിൽ കേറ്റും കൊടുക്കാനായിട്ടുണ്ട്. അവർ റേറ്റ് ചോദിച്ചിരിക്കുന്ന പീസ് റേറ്റ് ആയിട്ട് 2500 രൂപയാണ് പീസ് റേറ്റ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. മെയിലും ഫീമെയിൽ കേറ്റും അവൈലബിൾ ആണ്. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കോഡ് നമ്പർ 13 കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു ഡോഗാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത് 2000 രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് നേരിട്ട് കണ്ട് ഈ ഡോഗിനെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. റേറ്റ് 2000 രൂപയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലുള്ള കിടിലം സെയിൽ പോസ്റ്റ് വീഡിയോ ഡെയിലി 7 മണിക്ക് വൈകിട്ട് 7 മണിക്ക് നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. ഇതേപോലുള്ള വീഡിയോ തുടർന്ന് ഇടുന്നതായിരിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തായിട്ട് നമുക്ക് വന്നിട്ടുള്ളത് മാൾട്ടീസ് ചിക്സാണ് വന്നിട്ടുള്ളത്. വൈറ്റ് മാൾട്ടീസാണ്, കണ്ടില്ലേ, അടിപൊളി ചിക്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഡ് നമ്പർ 15. നേരിട്ട് കണ്ട് ബേഡ്സിനെ എല്ലാത്തിനെയും കളക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വരുത്താതെ നേരിട്ട് കണ്ട് വാങ്ങാനായിട്ട് ശ്രമിക്കുക. ട്രാൻസ്പോർട്ട് ചെയ്ത് വാങ്ങുകയാണെങ്കിൽ സ്വന്തം റിസ്കിൽ വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്ത് ഇതിൻ്റെ റേറ്റ് ആയിട്ട് അവർ ചോദിച്ചിരിക്കുന്നത് 3000 രൂപയാണ് ഈ മൾട്ടീസ് പെയർ ചിക്സിനായിട്ട് അവർ ചോദിച്ചിരിക്കുന്നത്.
ഹേ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റ് വീഡിയോ ഇത്ര മാത്രമുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള കിടലം സെയിൽ പോസ്റ്റ് വീഡിയോ ഡെയിലി 7 മണിക്ക് നമ്മുടെ ചാനൽ വഴിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും വേണം. അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഇൻട്രോയിൽ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ബെഡുകൾ വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് പോയി കണ്ടെടുക്കുക. അതേപോലെ തന്നെ സെയിലിനുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കൊടുത്തേക്കുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോസും ഡീറ്റെയിൽസും അയച്ചാൽ മതി. ഞാൻ ഇതേപോലുള്ള സെയിൽ പോസ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ മൊബൈലിൽ റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്ത് അയച്ചു തരാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു കിടിലം വീഡിയോ വരുന്നത്. ഗുഡ് ബൈ.